ഹായ് ഗായ്സ്, ഇന്നൊരു അടിപൊളി അൺബോക്സിംഗ് വീഡിയോ ആണ്. വീട് വൃത്തിയാക്കാൻ ഞാനൊരു റോബോട്ടിനെ മേടിച്ചു. ഇനി അടിച്ചു വരി തുടയ്ക്കാൻ ചൂലോ മോപ്പോ ഒന്നും വേണ്ട, ദാ ഇവൻ മതി. ECOVACS N20 Pro റോബോട്ട് വാക്വം ക്ലീനർ. ട്രൂ മാപ്പിംഗ് വിത്ത് ലേസർ റഡാർ സ്കാനിംഗ് ഉള്ളതുകൊണ്ട് ഇവൻ തന്നെ എല്ലാ റൂമുകളിലും പോയി ആക്യുറേറ്റ് ആയി നമ്മുടെ വീടിൻ്റെ മാപ്പ് ക്രിയേറ്റ് ചെയ്യും. 8000 PA സ്ട്രോങ് സെക്ഷൻ പവർ ആണ് ഇതിനുള്ളത്. അതുപോലെ മുടിയോ നൂലോ ഒന്നും കുരുങ്ങാതിരിക്കാൻ സീറോ ടാംഗ്ലിൻ ടെക്നോളജിയും ഉണ്ട്. നിലം വൃത്തിക്ക് തുടയ്ക്കാൻ ഓസ്മോ പ്രോ 2.0 വൈബ്രേറ്റിംഗ് മോപ്പിംഗ് സിസ്റ്റം ആണുള്ളത്. ക്ലീനിങ് കഴിഞ്ഞ് ഇവൻ തന്നെ ചാർജിങ് സ്റ്റേഷനിൽ വന്ന് തനിയെ ചാർജ് ആയിക്കോളും. ECOVACS ഹോം ആപ്പ് ത്രൂ നമുക്ക് ക്ലീനിങ് ഷെഡ്യൂൾ ചെയ്യാനും സെക്ഷൻ പവറും വാട്ടർ ഫ്ലോ റേറ്റും മോപ്പിംഗ് വൈബ്രേഷൻ ഫ്രീക്വൻസിയും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വേണ്ട ഏരിയാസ് മാത്രം സെലക്റ്റീവായിട്ട് ക്ലീൻ ചെയ്യാനും പറ്റും. ഫസ്റ്റ് യൂസിൽ തന്നെ ഞാൻ ഭയങ്കര ഇംപ്രസ്ഡ് ആയി. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഇവനെ ഓർഡർ ചെയ്തത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പ്ലീസ് ചെക്ക് ഇറ്റ് ഔട്ട്.